പലരും പറയാറുണ്ട് ജലദോഷവും ചുമയൊക്കെ ഉള്ളപ്പോൾ 2 പെഗ് റം കഴിച്ചാൽ അത് മാറുമെന്ന്. എന്നാൽ റം കുടിച്ചാൽ ചുമ മാറില്ല. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ടതുണ്ട്. ഡോക്ടറുടെ അടുത്ത് പോയാലോ ചുമയ്ക്ക് കഫ് സിറപ്പും നിർദ്ദേശിക്കും. ആ സിറപ്പിൽ മദ്യം അടങ്ങിയിട്ടുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? എന്തിനാണ് സിറപ്പിൽ മദ്യം ചേർക്കുന്നതെന്നറിയാൻ വീഡിയോ കാണുക. എല്ലാവർക്കും ഫെമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ചില മരുന്നുകളുടെ നിർമ്മാണത്തിൽ ചിലപ്പോൾ മദ്യം ഒരു ലായകമായി ഉപയോഗിക്കാറുണ്ട്. ചില മരുന്നുകൾ വെള്ളത്തിൽ നന്നായി ലയിക്കില്ല, എന്നാൽ അവ മദ്യത്തിൽ മാത്രം നന്നായി ലയിക്കും. കൂടാതെ ഇത് സിറപ്പിന്റെ രുചിയും സ്ഥിരതയും മെച്ചപ്പെടുത്തും. ചില സന്ദർഭങ്ങളിൽ മരുന്ന് സംരക്ഷിക്കുന്നതിനും ബാക്ടീരിയയുടെയോ മറ്റ് സൂക്ഷ്മാണുക്കളുടെയോ വളർച്ച തടയാനും മദ്യം ചേർത്തേക്കാം. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ. ജയ് ഹിന്ദ്.